എല്ലാ പ്രിയപ്പെട്ടവർക്കും റോബീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച എന്തെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും അത് പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുന്നതാണെന്ന്, മറ്റു ചിലർ പറയും രാത്രിയിൽ നഗരം കാണുന്നതാണെന്ന്. എന്നാൽ പൂരപ്രേമികൾ പറയും പൂരം കാണുന്നതിനേക്കാൾ വലിയൊരു കാഴ്ച മറ്റൊന്നില്ലെന്ന്. അപ്പോൾ അത്തരത്തിൽ കണ്ണിനെ ഇമ്പം കൊള്ളിക്കുന്ന വർണ്ണങ്ങൾ നിറഞ്ഞൊരു കാഴ്ച, വർണ്ണവിസ്മയങ്ങൾ കൊണ്ട് ലോകത്തെ ഞെട്ടിച്ച, ആകാശത്ത് വർണ്ണങ്ങൾ വിതറിയിട്ട ആ ഏറ്റവും വലിയ വെടിക്കെട്ട്, അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ്.